കുറത്തിക്കാട് തെക്കേക്കര ചോറ്റാനിക്കര അമ്മേനാരായണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷികാഘോഷ ചടങ്ങുകൾ നടന്നു. സാംസ്കാരിക സമ്മേളനം MS അരുൺകുമാർ MLA ഉദ്ഘാടനം നിർവഹിച്ചു. കുറത്തിക്കാട് തെക്കേക്കര ചോറ്റാനിക്കര അമ്മേ നാരായണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷിക ചടങ്ങുകൾ നടന്നു. സാംസ്കാരിക സമ്മേളനം MS അരുൺകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. ഭദ്രദീപ പ്രോജ്വലനം ചോറ്റാനിക്കര മുൻ മേൽശാന്തി നിർവഹിച്ചു. എല്ലാവരും അവരവർക്ക് വേണ്ടി ജീവിക്കാൻ വല്ലാതെ താല്പര്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അമ്മയുടെ പേരിലാവുമ്പോൾ അമ്മയാണ് ഏറ്റവും കൂടുതൽ വേദന ഈ ലോകത്ത് അനുഭവിച്ചിട്ടുള്ള ആൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പുതിയൊരു ജന്മം കൊടുക്കാൻ അല്ലേ, അങ്ങനല്ലേ, അമ്മ ഒരു ജന്മം കൊടുക്കുമ്പോൾ അത്രത്തോളം വേദന ഒരാളും അനുഭവിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ വേദന എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നവർക്കാണ് മറ്റുള്ളവരെ നന്നായി കരുതാൻ കഴിയുക. പേര് തന്നെ അമ്മയുടെ പേര് സ്വീകരിച്ച് കാലങ്ങളായതിൻ്റെ പ്രവർത്തനങ്ങൾ ഈ സൊസൈറ്റി തുടങ്ങി വരികയാണ്. എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് നേരത്തെ ഉൾപ്പെടെ നല്ല പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയും ലോകമാകെ വല്ലാത്തൊരു പ്രതിസന്ധി കടന്നു വരുന്ന കോവിഡ് പോലെയൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത്തരം പ്രവർത്തനങ്ങൾക്ക് താൽക്കാലികമായി വിരാമം ഇടുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം പൂർവാധികം ഭംഗിയോടെ അത് നടത്താൻ തുടങ്ങാൻ പ്രിയപ്പെട്ടവർ ചേർന്ന് തീരുമാനിക്കുകയാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് കഴിഞ്ഞ ദിവസമൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശബരിമല, ഗുരുവായൂർ, ആറ്റുകാൽ തുടങ്ങിയിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പങ്കാളിത്തം അതേപോലെ തന്നെയുള്ള ഒരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഐതിഹ്യങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. എല്ലാ ക്ഷേത്രങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യങ്ങളും ഐതിഹ്യങ്ങളും ഉണ്ടെന്നുള്ളത്. മഹേശ്വരി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. ഇന്ദു രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ കെ മോഹൻകുമാർ, എ മഹേന്ദ്രൻ, ഗീത, ബിജു ജോൺ, ശ്രീലേഖ പള്ളിക്കൽ, ശരത് പള്ളിയമ്മട്ടം, കൃഷ്ണകുമാർ, ആർ മനോജ്, ജസീഷ്, ബിജു ആർ പിള്ള, ഗംഗാധരൻ ആചാരി, ഡോക്ടർ രവിശങ്കർ, ഹരികുമാർ, സുരേഷ് സോമൻ, ശ്രീഹരി ആർ പിള്ള, കണ്ണൻ ചോറ്റാനിക്കര, രാജി എന്നിവർ സംസാരിച്ചു. തിരുവാതിര, സോപാന സംഗീതം, കലാപരിപാടികൾ എന്നിവയും നടന്നു. CDNet News, കായംകുളം.